Hey guys, welcome back to YouTube channel Sarah and Lucky. ഇന്നാണ് മാർച്ച് 31st, ദാറ്റ്സ് മൺഡേ. ഇന്ന് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകണമായിരുന്നു, പക്ഷെ ഞങ്ങളുടെ വെതർ കണ്ടീഷൻ ബാഡ് ആയിക്കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടാരോ പറയുമായിരുന്നു 2 days ആയിട്ട് അവർക്കാണെങ്കിൽ അവരുടെ സ്ഥലത്ത് ഭയങ്കര ഐസ് സ്റ്റോം ആയിരുന്നു. സോ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും ഐസ് സ്റ്റോം എന്താണെന്ന് ഇവിടുത്തെ കാണിക്കാമെന്ന്. ഈ ഒണ്ടാരോ എന്ന് പറഞ്ഞ പ്രൊവിൻസ് ഞങ്ങളുടെ അടുത്തുള്ളൊരു പ്രൊവിൻസ് ആണ്. ഞങ്ങളുടെ ഇപ്പം ഇരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊരു 1000 kilometers ഒക്കെ വരും ഒണ്ടാരോയിൽ. അപ്പോൾ ഒണ്ടാരോയിലാണ് നമുക്കിപ്പം ഫ്രീസിങ് ഐസ് ഒക്കെ നടക്കുന്നത്. നിങ്ങളെല്ലാവരുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും, why is this all happening? This is happening because of low surface cold air. So it's very shallow near the surface, and as you go up into the atmosphere, it becomes milder. So it's just rain that falls on that cold surface air, and as the end result, it is freezing rain and a major late season ice storm. But it was not a normal freezing rain, guys. ഒണ്ടാരോയിലുള്ള ചില പെർട്ടിക്കുലർ സ്ഥലത്താണ് ഈ ഒരു ഫ്രീസിങ് റെയിൻ ഉണ്ടായത്. ബട്ട് അവർക്ക് ഫ്രീസിങ് റെയിൻ അല്ലായിരുന്നു, ഇറ്റ് വാസ് an ice storm ആയിരുന്നു അവിടെ. സോ വെൻ ലൈക്ക് ദ ഐസ് ഇസ് ഫോളിങ് ഡൗൺ, അതിങ്ങനെ കുറേ പോസ്റ്റിനകത്ത് അല്ലെങ്കിൽ ട്രീനകത്ത് ഇങ്ങനെ സ്റ്റിക്ക് ആയിട്ടിരിക്കുമായിരുന്നു. അപ്പം അതൊക്കെ കാരണം കുറേ ഇൻ ട്രീസ് ഒക്കെ ഫോളോ ചെയ്യുമായിരുന്നു, ഈതർ ലൈക്ക് ഇൻ പോസ്റ്റ് ഓർ കാർസ് ഓർ ഹൗസസ്. സോ പോസ്റ്റിനകത്തൊക്കെ വീഴുമ്പോൾ നമ്മൾക്ക് ഇലക്ട്രിസിറ്റി ഒക്കെ ഫുൾ പോകുമല്ലോ. നമ്മൾ മോസ്റ്റ്ലി നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മോസ്റ്റ്ലി എല്ലാം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇലക്ട്രിസിറ്റിനകത്താണ്. നമ്മളിപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റവ് വരെ നമുക്ക് ഇലക്ട്രിക് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പം ഫുഡ് അല്ലാതെ നമുക്ക് ഈവൻ ഹീറ്റിംഗ് സിസ്റ്റം ആണെങ്കിൽ പോലും നമ്മൾക്ക് ഇലക്ട്രിസിറ്റി ആണ് വേണ്ടത്. അപ്പം നമ്മൾക്കപ്പം ഇലക്ട്രിസിറ്റി ഇല്ലാതെ ഒരു ദിവസം വി കൻ നോട്ട് think how it's going to be, because it's going to be very hard. Imagine you're like the outside temperature is around like 13 to 14 like minus degree, and like നമ്മൾക്ക് അകത്ത് ലൈക്ക് ഹീറ്റിംഗ് ഒന്നുമില്ല, വെളിയിൽ പിന്നെ ഫ്രീസിങ് റെയിനുമാണ്. അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഒണ്ടാരിയോയിലാണെങ്കിൽ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ മോസ്റ്റ്ലി കുക്കും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പം അവർക്ക് ഹീറ്റിംഗ് സിസ്റ്റം ഇല്ലായിരുന്നു, നമുക്ക് ഫ്രീസിങ് റെയിൻ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം. ഓർവ, ഒണ്ടാരിയോ ആൻഡ് ക്യൂബെക് ഉള്ള ഈ 3 സ്ഥലങ്ങളിൽ the weather condition already said that there are going to be like freezing rain. പക്ഷെ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് അവർക്ക് ഫ്രീസിങ് റെയിൻ പോലെ അല്ല, അവർക്ക് ഇങ്ങനെ ലിറ്ററൽ ഐസ് ബോൾസ് പെയ്യുന്ന പോലെ ആയിരുന്നു ഫീൽ ചെയ്തത്. As per all the reporters, about 3.5 lakh people suffered because അവർക്ക് ഇലക്ട്രിസിറ്റി ഒന്നും കിട്ടുന്നില്ലാത്തതുകൊണ്ട്. ആസ് ഐ മെൻഷൻ ബിഫോർ, ഇലക്ട്രിസിറ്റി ഇല്ലാതെ നമ്മൾക്ക് മോസ്റ്റ്ലി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അവർക്ക് ഇന്റർനെറ്റും അതിൻ്റെ കൂടെ കിട്ടത്തില്ലായിരുന്നു. ആൻഡ് അബൌട്ട് 100 cars and all ആ സ്ഥലങ്ങളിലൊക്കെ ക്രാഷ് ആയിട്ടുണ്ട്. ബിക്കോസ് ഫസ്റ്റ് ഓഫ് ഓൾ റോഡ് ഫുൾ സ്ലിപ്പറി ആയിരിക്കും, പിന്നെ ട്രാഫിക് ലൈറ്റ്സ് ഒന്നും കിട്ടത്തില്ല. ബിക്കോസ് ട്രാഫിക് ലൈറ്റ്സും ഇലക്ട്രിസിറ്റിയാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിട്ട് പിന്നെ ഇലക്ട്രിസിറ്റി ലൈനും ഒക്കെ അവർ ഫുൾ നല്ലോണം ഫ്രോസൺ ആയിട്ടിരിക്കുവാണ്. ഇലക്ട്രിസിറ്റി ബോർഡ്സ് ആർ ട്രൈങ് ദെയർ ബെസ്റ്റ് ടു റിമൂവ് ഇറ്റ്, ആൻഡ് അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് ചെയ്യാൻ വേണ്ടി. ബിക്കോസ് ഇപ്പോൾ അത് ലൈക്ക് ഫ്രീസിങ് റെയിൻ പെയ്തുകൊണ്ടിരിക്കുവാണ്. സോ അവർക്ക് അവരുടെ ലിമിറ്റേഷൻസ് ഉണ്ട്. So guys, since this was a very unexpected weather condition over there, we hope that the governments can solve this issue as soon as possible. And I also hope that affected areas ഉള്ള എല്ലാ പീപ്പിളിനും അവരുടെ നോർമൽ ലൈഫിലോട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. And guys, if you guys are watching our channel for the first time, please don't forget to subscribe our channel. See you all in my next video. Bye bye.